हलो एवरीवन वीडियो स्वागत नाम कीडियो कई वर्ष टाक्सी क्वस्टन पेपर कुछ जस्टर ऐडिया तुम्हें इन मुदल नामे नमुक टाक्सी बेसिक कुछ क्यों रिवैस ईर वीडियो प्रधानमंत्री नाम उल्पति बेसी इंफोमेशन नि स्लाब एक्सेम्प्टेड इनकम इड़क चोदा इत्र क्यों ओके नमुक जस्ट ओडिच आज नमुक इन चुनाव हिस्टरी ब्रीफ हिस्टरी आयरूटी अरुद इंट्रोड्यूस अब सर जेम्स विल्सन इंटाद्यम इंट्रोड्यूस इन दें तरपत् इनकम टैक्स आक्ट पास पक्षे ब्रॉट इन टू फोर्स अब प्राबल्य वह आयर तरपत् फस्ट ऐप्रिल अद नम्बे असस्मेंट इयर प्रीवियस इयर नाले वैच्तें ओके दें टाक्सेशन ऑब्जेक्टिव गवर्मेंट आवश्यक रवन्यू वरमान मत कुछ कई पणिने कुमिं कूड़न अब टाक्स कूड़ा इनकम वरिद्ध कूड़ा टाक्स अटकेंथम ओके दें सेविट सेविंग हाबिट्स वर्धिप नाम कई कूड़ा पणे नामे एल ईसी मत प्रोडक्ट इंवेस्टमेंट अद ना अब इंक्रीस एकनोमी डेवलपमेंट एम्प्लॉयमेंट ऑपर्चूनिटी क्रियेट मतरू इन लक्ष्यम अलग इंटीट उपयोग दी एस टी मे जी एस टी इंक्लूडिंग जी एस टी आने सिक्स्थ सेमेस्टर नि पेपर पढ़ी टाक्स जी एस टी कूड़ीटा अब जी एस टी की मे एन अब नमुक कोमन डायरेक्ट टैक्स इनडायरेक्ट टैक्स इन रेट का इनकम टैक्स कॉर्पोरेट टैक्स कैपिटल गेन टैक्स वेल्थ टैक्स डायरेक्ट टैक्स इनडायरेक्ट टैक्स इत सेंट्रल गवर्मेंट कलेक्ट स्टेट गवर्मेंट कलेक्ट रू विभाग अलग सेंट्रल गवर्मेंट कलेक्ट सर्वीस टैक्स एक्साइज ड्यूटी कस्टम्स ड्यूटी है स्टेट गवर्मेंट सेल्स टैक्स वाट एंटरटेनमेंट टैक्स लक्ज़री टैक्स पर्चेस टैक्स इन संभव अब इतना ईर सेंट्रल स्टेट इतने कंबईन पीड़ा जी एस टी एपय संभव ओके इंडयरक्ट टाक्स पाड़ कंबईन जी एस टी आई अब एंत नीवल डायरेक्ट टाक्स इनकम टाक्स टाक्स वे भाग ते नीवल ओके अदाणी टाक्स बिफोर जी एस टी एपय संभव फीचर्स ना इनकम टाक्स वाणी अब डायरेक्ट टाक्स सी बी डी टी सेंट्रल बोर्ड ऑफ डायरेक्ट टाक्स कलेक्ट कंपलसरी आदि लीगल इलीगल टाक्सबा टाक्स नाम रिफ्यूस निराक पणिषब ऑफेंस शिक्षा टाइम ऐसी को तीन गवर्मेंट अथवा टाक्स इंपोसी अतोरीटी प्रिंसीपल सेंशन फोर पर आनुअल टाक्स वार्षिकमाना साधारण नाम टाक्स को प्रीवियस इयर इनकम ईस् टाक्सब इन असस्मेंट इयर प्रीवियस इयर इनकम ई वर असस्मेंट इयर टाक्स अटकू पार्लमेंट रूल के पास फिनांस आक्टिल ई रेट ओर वर्ष मारी वर रेट अद थ्रू फिनांस आक्ट फिनांस आक्टिलूट फिक्स ओके पक्षे इलाम नियंत्रण आरान इनकम टैक्स लॉ इन इंडिया अंज हेड अब ना वन इंडिविजल ने वन चोचा सोर्स ऑफ इनकम चोच्चे सालरी आ इनकम फ्रॉम हाउस प्रॉपर्टी बिजनेस ऑपरेशन कैपिटल गेन अदर सोर्स ओके नमें स्लाब रेट असेसमेंट इयर रे स्लाब रेट कृत्यु मनसा मूं कैटगरी इंडिविजल सीनियर सिटीजन सूपर सीनियर सिटीजन इंडिविजल अंपति वयस वे अरुप वयस वे सीनियर सिटीसन एण्ड मेल के होने सूपर सीनियर सिटीजन ओके ईर कैटगरी एड़ाने इंडिविजल आने रर लक्ष टाक्स अटक दक्ष अंज शतम वर अंज लक्ष शतम अल पे मुपतम दीनियर सिटीसन आने मूं लक्ष टाक्स को वर रु लक्ष शे वर अंज लक्ष शतम बैलेंस मुपतम अब सूपर सीनियर आंज लक्षा रामा भागे अंजुश
അടുത്ത അഞ്ച് വർഷത്തിന് എന്താണ് 20% ബാലൻസ് 30%. അപ്പോൾ എല്ലാവർക്കും ഹയസ്റ്റ് സ്ലാബ് റേറ്റ് എന്ന് പറയുന്നത് 30%. അതാണ് MMR, മാക്സിമം മാർജിൻ റേറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഒരു തവണ പറഞ്ഞു കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് സ്പീഡായിട്ട് നമുക്ക് പോകുന്നത്. ഓക്കെ, നമുക്ക് കുറേ കാര്യങ്ങൾ കണ്ടൻറ് ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ട് പെട്ടെന്ന് പറഞ്ഞു പോവാം. ദെൻ ബാക്കി വരുന്ന റേറ്റ് കൂടി ഒന്ന് പരിചയപ്പെടുക. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ 20%, ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ അത് സ്റ്റാറ്റ്യൂട്ടറി എന്താണ് സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ് കൊടുത്തതാണെങ്കിൽ 15%. ക്യാഷ്വൽ ഇൻകം 30%. പിന്നെ റിബേറ്റ് ഉണ്ട് അണ്ടർ സെക്ഷൻ 87A എന്ന് പറയുന്ന അല്ലേ, അത് 12,500 മാക്സിമം. അത് എപ്പോൾ മാത്രമാണ്? ടോട്ടൽ ഇൻകം അപ് ടു 5 lakh, 500,000 വരെയാണെങ്കിൽ, 500,000 മേലെ പോവുകയാണെങ്കിൽ, ടോട്ടൽ ഇൻകം പോവുകയാണെങ്കിൽ അവർക്ക് റിബേറ്റിനുള്ള അർഹതയില്ല. അപ്പോൾ മാക്സിമം അവരുടെ ടോട്ടൽ ഇൻകം 500,000 വരെയാണെങ്കിൽ അവർക്ക് എന്താണ് മാക്സിമം 12,500 വരെ റിബേറ്റിനുള്ള അർഹതയുണ്ട്. ഒള്ളി അപ്ലിക്കബിൾ ടു റെസിഡൻ്റ് ഇൻഡിവിജ്വൽ, അവർക്ക് മാത്രമേ അത് കിട്ടുകയുള്ളൂ. സർചാർജ്, സർചാർജ് തന്നിട്ടുണ്ടെങ്കിൽ അഡീഷണൽ ടാക്സ് ആണ്, ടാക്സ് ഓൺ ടാക്സ് എന്ന് പറഞ്ഞു. കൂടുതൽ വരുമാനമുള്ള ആളുകൾക്കാണ് ഇതൊക്കെ വരുള്ളൂ. നിലവിൽ എന്താണ് ടോട്ടൽ ഇൻകം 50,000,000 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് 10% വരും. അതായത് 1 crore വരെ പോവുകയാണെങ്കിൽ, 1 crore മേലെ പോവുകയാണെങ്കിൽ അത് അപ് ടു 2 crore, 2, അപ്പോൾ 1-ൻ്റെയും 2-ൻ്റെയും ഇടയിലാണെങ്കിൽ 15%. ഇനി അതല്ല, 2 to 5 ആണെങ്കിൽ 25%, അതിന് മേലെ പോവുകയാണെങ്കിൽ 37%. ഇതാണ് ഇതിൻ്റെ റേറ്റ്. ഓക്കെ, ദെൻ ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് 4%. ഇനി ടാക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേംസ് നമുക്ക് നോക്കാം. ഇൻകം, ഇൻകം എന്ന് പറഞ്ഞാൽ എനി മോണിറ്ററി ബെനിഫിറ്റ് ഡിറൈവ്ഡ് ഫ്രം എ ഡെഫിനിറ്റ് സോഴ്സ്. ആ സോഴ്സാണ് നമ്മളെന്താണ് പറഞ്ഞിട്ടുള്ളത്, സാലറി, ഹൗസ് പ്രോപ്പർട്ടി, ബിസിനസ് ഓപ്പറേഷൻ, ക്യാപിറ്റൽ ഗെയിൻ, അതർ സോഴ്സ് എന്ന് പറയും. ഓക്കെ, ഈ 5-ൻ്റെയും ടോട്ടലിനെയാണ് നമ്മൾ ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്. അതിൽ നിന്നും ഗ്രോസ് ടോട്ടൽ ഇൻകത്തിൽ നിന്നും 80C മുതൽ 80U വരെയുള്ള ഡിഡക്ഷൻസ് അത് കുറച്ചിനെങ്കിൽ നമുക്ക് ടോട്ടൽ ഇൻകം കിട്ടും. അസസ്മെൻറ്റ് ഇയർ എന്താണെന്ന് നമുക്കറിയാം, പീരീഡ് ഓഫ് 12 months. അത് 1 April തുടങ്ങിയിട്ട് 31 March, അടുത്ത ഇയറിൽ 31 March അവസാനിക്കുന്ന ഇയറാണ്. ഓക്കെ, മറ്റു രീതിയിൽ തന്നെ പറയാം, ഇറ്റ് ഈസ് ഇ ഫിനാൻഷ്യൽ ഇയർ ഇൻ വിച്ച് ദി ഇൻകം ഓഫ് ദി പ്രീവിയസ് ഇയർ ഈ അസസ്ഡ്. നമ്മൾ പ്രീവിയസ് ഇയറിലെ ഇൻകം അസസ് ചെയ്യുന്ന, കാൽക്കുലേറ്റ് ചെയ്യുന്ന ഫിനാൻഷ്യൽ ഇയറിനെ അസസ്മെൻറ്റ് ഇയർ എന്ന് പറയാം. നമ്മുടെ കറണ്ട് അസസ്മെൻറ്റ് ഇയറും കറണ്ട് പ്രീവിയസ് ഇയറും ഒന്ന് കൊടുക്കുന്ന നല്ലതാണ് അല്ലേ. 1/4/2020 to 31/3/2021 ഇപ്പോൾ നേരെ 1/4/2019 to 31/3/2020 എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയറായി. പ്രീവിയസ് ഇയർ എന്താണെന്നുള്ള അപ്പോൾ ജസ്റ്റ് നമുക്ക് അറിയാം അല്ലേ. ഇറ്റ് മീൻസ് ഫിനാൻഷ്യൽ ഇയർ ഇമ്മീഡിയറ്റ്ലി പ്രിസീഡിങ് ദി അസസ്മെൻറ്റ് ഇയർ, അസസ്മെൻറ്റ് ഇയറിൻ്റെ തൊട്ട് മുന്നേ വരുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ പ്രീവിയസ് ഇയറിന് ഇതിന് ഒരു എക്സംഷൻസ് ഉണ്ട്. അതായത് സാധാരണഗതിയിൽ പ്രീവിയസ് ഇയറിൽ ഇൻകം ഏൺ ചെയ്താൽ നമ്മൾ അസസ്മെൻറ്റ് ഇയറിൽ ടാക്സ് അടയ്ക്കുന്നു. എന്നാൽ ചിലത് ആ ഇയറിൽ തന്നെ ഇൻകം ഏൺ ചെയ്യുന്ന ഇയറിൽ തന്നെ ടാക്സ് അടയ്ക്കേണ്ടി വരും. അതാണ് ആക്സിലറേറ്റഡ് അസസ്മെൻറ്റ് അഥവാ എക്സംഷൻ ടു പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത്. അത് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയത്, ഇൻകം ഓഫ് നോൺ റെസിഡൻറ്റ് ഫ്രം ഷിപ്പിംഗ് ബിസിനസ്, ഇൻകം ഓഫ് പേഴ്സൺസ് ഹൂ ഈസ് ലീവിംഗ് ഇന്ത്യ, ഇൻകം ഓഫ് AOP ഓർ BOI ഫോർ ഷോർട്ട് പീരിയഡ്, പിന്നെ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ടു അവോയ്ഡ് ടാക്സ്, ഡിസ്കണ്ടിന്യൂഡ് ബിസിനസ് ഓർ പ്രൊഫഷൻ. പേഴ്സൺ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? പേഴ്സണിൽ ഇതാണ് ഇൻഡിവിജ്വൽ വരും, അതുപോലെ തന്നെ HUF വരും, കമ്പനി വരും, ഫേം വരും, അസോസിയേഷൻ ഓഫ് പേഴ്സൺ, ബോഡി ഓഫ് ഇൻഡിവിജ്വൽ, ലോക്കൽ അതോറിറ്റി, ആർട്ടിഫിഷ്യൽ ജൂറിഡിക്കൽ പേഴ്സൺ. അസസ് ചെയ്യാനാണ് ഹൂ ഈസ് ലയബിൾ ടു പേ ടാക്സ്, ആരാണോ ടാക്സ് അടയ്ക്കാൻ ബാധ്യസ്ഥത അയാൾ. ഡീംഡ് അസസ് ചെയ്യുന്ന പോലെ റെപ്രസെൻറ്റേറ്റീവ് അസസ്, മറ്റൊരാളുടെ ഇൻകത്തിന് പുറത്ത് ടാക്സ് അടയ്ക്കേണ്ടി വരുന്ന ആൾ. ഓക്കെ, ഗാർഡിയൻ ഓഫ് എ മൈനർ. ഡിഫാൾട്ട് അസസ് നമ്മൾ പറഞ്ഞു എന്താണ്, ദി പേഴ്സൺ ഹൂ ഫെയിൽസ് ടു ഫുൾഫിൽ ഹിസ് സ്റ്റാറ്റ്യൂട്ടറി ഒബ്ലിഗേഷൻ. അസസ്മെൻറ്റ്, അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് പ്രൊസീജിയറാണ്, പ്രോസസ് ഓഫ് കമ്പ്യൂട്ടേഷൻ ഓഫ് ടോട്ടൽ ഇൻകം ഓഫ് ദി അസസ് ഇൻ ദി പ്രീവിയസ് ഇയർ ആൻഡ് ദി ഡിറ്റർമിനേഷൻ ഓഫ് ടാക്സ് ലയബിലിറ്റി. എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ടാക്സ് ലയബിലിറ്റിയും കാണുന്ന മൊത്തം പ്രോസസ്സാണ് അസസ്മെൻറ്റ് എന്ന് പറയുന്നത്. ക്യാഷ്വൽ ഇൻകം, ക്യാഷ്വൽ ഇൻകം എന്ന് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാണ്, വിന്നിംഗ് ഫ്രം ലോട്ടറി ഇത്തരത്തിലുള്ള ഇൻകത്തേക്കാണ് നമ്മൾ എന്താണ് ക്യാഷ്വൽ ഇൻകം ആയിട്ട് പറയുന്നത്. 30% സാധാരണഗതിയിൽ ക്യാഷ്വൽ ഇൻകത്തിൻ്റെ റേറ്റ്. മാക്സിമം മാർജിൻ റേറ്റ് പറഞ്ഞു, ഹയസ്റ്റ് സ്ലാബ് റേറ്റ് ഓഫ് ആൻ ഇൻഡിവിജ്വൽ ഇപ്പോൾ 30%. ആവറേജ് ടാക്സ്, ആവറേജ് ടാക്സ് പറഞ്ഞാൽ എന്താണ്, ടോട്ടൽ ടാക്സ് ഡിവൈഡഡ് ബൈ ടോട്ടൽ ഇൻകം ഇൻ ടു 100. ഇതാണ് ആവറേജ് ടാക്സ്.
10 എക്സംപ്റ്റഡ് ഇൻകത്തെ കുറിച്ച് ഒന്ന് ജസ്റ്റ് എഴുതിയിട്ട് പഠിച്ചു പോവുക. അഗ്രികൾച്ചർ ഇൻകം ഇതിൻ്റെ സെക്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് എഴുതിയിട്ട് ആദ്യം അതിനുള്ള മാർക്കും ഉണ്ടായിരിക്കും. എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പ്യുവർലി എക്സംപ്റ്റഡ് ആയിട്ടുള്ള ഇൻകാണ് ഈ പറയാൻ പോകുന്നൊക്കെ. ദെൻ സം റിസീവ്ഡ് ഫ്രം എച്ച് യു എഫ്, ഷെയർ ഓഫ് ഇൻകം ഓഫ് എ പാർട്ണർ ഫ്രം എ ഫേം, ഇൻട്രസ്റ്റ് റിസീവ്ഡ് ബൈ നോൺ റെസിഡൻറ്റ്, അലവൻസസ് ഓർ പെർക്യൂസിസ് ഔട്ട് സൈഡ് ഇന്ത്യ, ഇൻകം ഓഫ് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ്, ലൈഫ് ഇൻഷുറൻസ് പോളിസി മണി, പേയ്മെൻറ്റ് ഫ്രം സുകന്യ സമൃദ്ധി അക്കൗണ്ട്, അലവൻസ് ടു എം പീസ് എം എൽ എസ്, പിന്നെ ഇൻകം ഓഫ് സാർക്ക്, ദെൻ ഇൻകം ഓഫ് എ ബിസിനസ് ട്രസ്റ്റ്, ഇൻകം ഓഫ് എ ഷെയർ ഹോൾഡർ ഓൺ അക്കൗണ്ട് ഓഫ് ബൈ ബാക്ക് ഓഫ് ഷെയർസ്. യെസ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കുറച്ച് സ്പീഡായിട്ട് പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അത് നമ്മളെന്താണ് റിവിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ കണ്ടൻറ്റ് ഉൾപ്പെടുത്തിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കവർ ചെയ്ത് പോകാമെന്നുള്ളതാണ്. ഇതിലെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ലിങ്കുകളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഏരിയ എന്ന് പറയുന്നത് റെസിഡൻഷ്യൽ സ്റ്റാറ്റസും അഗ്രികൾച്ചർ ഇൻകമാണ്. ഓക്കെ, അപ്പോൾ നമ്മളെന്താണ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതിൻ്റെ ബേസിക് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻകം ടാക്സായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നു മുതലുള്ള വീഡിയോസൊക്കെ നിങ്ങളെന്താണ് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് അത് സെർച്ച് ചെയ്യുന്നതാണ്. ഓക്കെ, താങ്ക് യു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.